കെഎം അഹമ്മദ് മാസ്റ്റർ നമ്മൾ കണ്ടു പക്ഷേ ഏറെ സമാനതകൾ ഇവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നു എംടി പറഞ്ഞു വന്നപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം എസ് എ ജമീല് ആൺകൂട്ടത്തെ സൃഷ്ടിച്ചു ആൺകൂട്ടത്തിലൂടെ കടന്നു വന്നു ആൺകൂട്ടത്തെ പ്രതിദാനം ചെയ്തു കടന്നുപോയി എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് പക്ഷേ അഹമ്മദ് മാസ്റ്റർ സമൂഹത്തിന്റെ പ്രതിനിധിയാണ് ആൾക്കൂട്ടവും സമൂഹവും തമ്മിൽ വളരെ അന്തരം മനുഷ്യൻ എന്ന ഏകങ്ങൾ സ്വരൂപിച്ചുണ്ടാകുന്നതാണ് സമൂഹം ആ സമൂഹം സമൂഹത്തിൽ നിന്ന് വഴിവിട്ട് നഗരവൽക്കരണങ്ങളും വലിയ ഒച്ചപ്പാടിലേക്ക് പോകുമ്പോൾ അത് ആൾക്കൂട്ടമായി മാറുകയാണ് ചെയ്യുന്നത് ആൾക്കൂട്ടത്തിന് ഒരിക്കലും സമൂഹമാകാൻ സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ അഹമ്മദ് മാസ്റ്ററുടെ പ്രവർത്തന മണ്ഡലം സമൂഹമായി തികഞ്ഞ അദ്ദേഹത്തിന്റെ മനസ്സിൽ നിറയുന്നത് ഗ്രാമ അന്തരീക്ഷത്തിൽ ആണ് സമൂഹം വളരുന്നത് പക്ഷേ ദൗർഭാഗ്യവശാൽ നാം ഗ്രാമങ്ങളെ പട്ടണത്തിലേക്ക് അടിത്തെളിച്ചു കൊണ്ടുവരാനും അല്ലെങ്കിൽ പട്ടണത്തെ ഗ്രാമങ്ങളിലേക്ക് വലിച്ചെളിച്ചു കൊണ്ടുവരാനും ശ്രമിക്കുമ്പോൾ ഈ സമൂഹത്തിന്റെ സാംസ്കാരിക എന്ന ഭദ്രദീപം അണഞ്ഞു പോവുകയാണ് ഇന്ന് കാലഘട്ടത്തിന്റെ ദുര്യം പക്ഷെ അതിൽ കെടാതെ പോകാൻ അങ്ങേയറ്റം കിണഞ്ഞു പരിശ്രമിച്ച വ്യക്തിയാണ് അഹമ്മദ് മാസ്റ്റർ എന്ന അദ്ദേഹത്തിന്റെ കർമ്മമണ്ഡലങ്ങളിലൂടെ കടന്നുപോകുന്നു മനസ്സിലാക്കാൻ സാധിക്കും ജീവിതത്തിന്റെ കർമ്മ മേഖല ആരംഭിക്കുന്ന അധ്യാപകനായിരുന്നു അദ്ദേഹം 1968 ഒരു യു പി സ്കൂൾ അധ്യാപകനായി ജീവിതം ആരംഭിക്കുന്ന ഏകദേശം ആ കാലഘട്ടത്തിൽ തന്നെ മാതൃഭൂമിയിൽ പത്ര പ്രവർത്തനം ആരംഭിക്കുക അദ്ദേഹം ജനിക്കുന്നതിന് മുമ്പ് തന്നെ ഉള്ള ഒരു പത്രമാണ് മാതൃഭൂമി നമുക്കറിയാം മാതൃഭൂമി പത്രത്തിൽ ഒരു പത്രാധിപരായിരിക്കുക എന്നാൽ എളുപ്പമുള്ള സംഗതിയല്ല അങ്ങേയറ്റം നിലവാരം പുലർത്തുന്നു അതുപോലെ തന്നെ അതിന്റെ പിന്നെ പ്രവർത്തിക്കുന്ന അണിയറ ശക്തികളും അത്ര പ്രഗത്ഭന്മാരും സത്യം സമത്വം സ്വാതന്ത്ര്യം എന്നൊക്കെ നിർവചിച്ച ഉള്ള സംഗതിയാണെങ്കിൽ തന്നെ അബ്ദുറഹിമാൻ സാഹിബ് മുഹമ്മദ് ഖാൻ സാഹിബ് പറഞ്ഞ പോലെ ചിലർക്ക് പ്രത്യേക സമത്വങ്ങൾ അനുവദിച്ച ഒരു പത്രം കൂടിയായിരുന്നു മാതൃഭൂമി എന്നാണ് അദ്ദേഹം കോൺഗ്രസ്സുകാരനായി നിന്ന് മാതൃഭൂമിയോടൊപ്പം ജീവിച്ച് മാതൃഭൂമിയിൽ നിന്ന് പിന്നെ മറ്റൊരു പത്രം തുടങ്ങിയാൽ മുഹമ്മദ് സാഹിബ് ഒരിക്കൽ അനുസ്മരിച്ച അങ്ങനെയാണ് അങ്ങനെയുള്ള പത്രത്തിലാണ് അദ്ദേഹം തുടർന്ന് നിന്നിട്ടത് എത്ര വർഷം 40 വർഷത്തോളമാണ് നിലനിന്നു പോകുന്നതാണ് സത്യം ഈ 40 വർഷത്തിനിടയിൽ ഇന്ന് നമുക്ക് പത്രപ്രവർത്തനങ്ങൾ കേൾക്കുമ്പോൾ അത്ര ഒന്നും ഒരു ബുദ്ധിമുട്ട് തോന്നുന്നില്ല കാരണം ഞങ്ങളുടെ പ്രതിനിധി പ്രശാന്ത് രഘുവംശം ഡൽഹിയിലുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അദ്ദേഹം കൊടുക്കും അതല്ലാതെ ഞങ്ങളുടെ പ്രതിനിധികൾ ഉണ്ട് എന്ന് പറഞ്ഞാൽ പ്രതിനിധി കൊടുക്കുന്ന കുറെ സംഗതികൾ നമ്മൾ ദൃശ്യമാധ്യമങ്ങളെന്നോ ശ്രവ്യമാധ്യമങ്ങളെന്നോ നമ്മൾ കേട്ടിരിക്കുന്ന പിന്നെ വേറെ ആളുടെ ശബ്ദങ്ങൾ അതെങ്ങനെയൊക്കെ എവിടെയൊക്കെ എത്തിച്ചേരുന്നു എന്നുള്ളത് കൊണ്ട് ബുദ്ധിമുട്ടുണ്ട് അതുകൊണ്ട് തന്നെ ഇന്നത്തെ പോലെ പത്രങ്ങളിൽ വാർത്ത വളയ്ക്കലും ഒടിക്കലും വളച്ചൊടിക്കലും ഒന്നും ഇല്ലാത്ത കാലത്താണ് അദ്ദേഹം പത്രപ്രവർത്തനം നടത്തിയത് അന്ന് ഈ വളച്ചൊടിക്കൽ കാണുന്നില്ല പക്ഷെ പലപ്പോഴും ഞാൻ അനുഭവപ്പെടാത്ത വാർത്തകൾ വളക്കാം പക്ഷെ ഒടിക്കാൻ ഒടിച്ചു കഴിഞ്ഞാൽ പിന്നെ വാർത്ത ഇല്ലാതെ തീരും പക്ഷെ എന്നിട്ടും വലിയ പ്രകൽഭരൊക്കെ പറയാണ്ട് അത് വാർത്തകൾ വളച്ചൊടിച്ചതാണ് സത്യം അതല്ല ഞാൻ പറഞ്ഞത് അങ്ങനെയായിരുന്നില്ല വാർത്ത വളച്ചൊടിച്ചതാണ് അപ്പൊ വളക്കലും ഒടിക്കലും ഒന്നുമില്ലാത്ത ഒരു പത്ര ലോകത്ത് നിന്നാണ് അദ്ദേഹം തന്റെ കർമ്മമണ്ഡലം ആരംഭിക്കുന്നത് വളരെ ദീർഘകാലം ഈ കാസർഗോഡ് എന്ന് നിൽക്കുമ്പോൾ നമുക്ക് ആദ്യമേക്കെ തന്നെ മനസ്സിൽ കടന്നു വരുന്നത് ആ കള്ളക്കടത്തിന്റെയും അവിടെ മയക്കു മരുന്നിന്റെയും രോഗികളും ബുദ്ധിമുട്ടുകളും ദീർഘമായ പരമ്പരകൾ എഴുതി അതിന് കുച്ചുവെല്ലും കിടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട് പറഞ്ഞു വന്ന് അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ സ്മരിക്കുന്നത് കാസർഗോഡിന്റെ ഒരു തരി മണൽ പോലും ഇല്ല അദ്ദേഹത്തിന്റെ കാലടി അമരാത്തതെന്നാണ് അതെല്ലാം ഭാഗങ്ങളിൽ കാലടയായി എത്തി റിപ്പോർട്ടുകൾ സ്വീകരിച്ച് വാർത്തയാക്കി സത്യസന്ധമായി അതിന്റെ എല്ലാ ഭംഗിയോടും ചെട്ടിയോടും കൂടി സമർപ്പിക്കുന്ന രീതിയായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത് റിപ്പർ ചന്ദ്രൻ എന്നൊരു കഥാപാത്രം ഒരു സംഭവം ഒരു റിപ്പർ ചന്ദ്രനെ പറ്റിയുള്ള സംഗതി ഇന്നൊക്കെ റിപ്പർ ചന്ദ്രൻ വിഭവങ്ങൾക്കൊരു അത്ഭുതം തോന്നില്ല ഒരു 6-7 മനുഷ്യരെ ഒറ്റ അടിക്ക് പോകുന്ന 70 അവസാനത്തിലൊക്കെയായിരുന്നു സംഭവം അദ്ദേഹം ആദ്യം ആ സംഭവം റിപ്പോർട്ട് ചെയ്തതെന്ന് പറയുന്നു ഒരു സംഭവം അന്നൊക്കെ അത് റിപ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് മനുഷ്യനാണോ ഇതൊരു അഭൗമ ജീവിയാണോ ഇത് ഉള്ളതാണോ ഒക്കെയുള്ള മനസ്സ് അവസ്ഥയിലാണ് ഇതിനെപ്പറ്റി വ്യക്തമായ ഒരു ചിത്രം സംഭവത്തിന് അദ്ദേഹം നൽകുന്നത് കരുതിരിക്കുക ഇങ്ങനത്തെ ആളുകൾ സമൂഹത്തിലുണ്ടെന്നുള്ള ആ റിപ്പോർട്ട് അദ്ദേഹമാണ് ആദ്യം കൊടുത്തതെന്നുള്ളത് നമുക്ക് അധികം പേർക്ക് അറിയുന്നില്ല തുടക്കത്തിൽ പറഞ്ഞ പോലെ ജമീലെ പോലെ നമ്മളിൽ പലർക്കും അദ്ദേഹം അത്ര സ്മരിക്കുന്നില്ല ഞാൻ പോലും അടുത്ത കാലത്ത് വളരെ ചുരുങ്ങിയ കാര്യങ്ങൾ മാത്രമാണ് അദ്ദേഹത്തെ പറ്റി എനിക്കറിയാമായിരുന്നു
ഈ ചോദ്യം ഇതുവരെ എം ടി വാസുദേവൻ നായർ എവിടെ ചോദിച്ചത്.